ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ഉണ്ട്. ഒരു ടെമു എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്. നാട്ടിൽ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഇവിടെ ഇപ്പോൾ ഇതുപോലെ എന്താ പറയുക, യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ടെമു എന്നാണ് ആപ്പിന്റെ പേര്. അപ്പോൾ ഇതിലെന്ന് വെച്ചാൽ നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നില്ലേ കുഞ്ഞു കുഞ്ഞു ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ. ഈ ഫ്ലിപ്കാർട്ടിലോ അമസോണിലൊന്നും ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ. അപ്പം അതുപോലത്തെ ക്യൂട്ട് സാധനങ്ങളൊക്കെ ഭയങ്കര അഫോർഡബിൾ ആയിട്ട് കിട്ടും. ഇവിടുത്തെ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് അഫോർഡബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ അതാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം ഞാൻ കുറച്ച് ഐറ്റംസ് ആണ് നമ്മൾ ഫസ്റ്റ് ടൈം ഓർഡർ ചെയ്യുന്നുണ്ട്. കുറച്ച് ഐറ്റംസേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. ട്രയൽ നോക്കിയിട്ട് പിന്നെ വാങ്ങിക്കാമല്ലോ. അപ്പോൾ ഫസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ഒരു ഫോൺ കേസ്. ഇതിന്റെ പാക്കിംഗ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഐറ്റം. ഇത് ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ ലോക്കൽ സ്റ്റോറിലൊക്കെ 45 dirhams ഒക്കെ ഉണ്ട് ഈ സാധനത്തിന്. ക്വാളിറ്റി കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ല ലുക്കുള്ള, അത്യാവശ്യം നല്ല കുറച്ച് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉള്ള, പിന്നെ അടിപൊളി പാക്കിങ്ങുമാണ്. നല്ല സാധനമുണ്ട്. അതാണ് ഫസ്റ്റ് ഐറ്റം. രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത് ഇതെന്താ നോക്കട്ടെ. ഇതൊരു വാച്ചാണ് കേട്ടോ. ഇതിന്റെ സെയിം സാധനം ഞാൻ രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിന് അറൌണ്ട് 5 dirhams എന്തോ ഉള്ളൂ തോന്നുന്നു. പക്ഷെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. നമുക്ക് ഓഫറിൽ വാങ്ങിച്ചതാണ്. ഇതാ ഒരു വാച്ച്. പിന്നെ വാങ്ങിച്ച സാധനം നമ്മൾ കണ്ടിട്ടില്ലേ, ഭയങ്കര ഉത്സവപ്പറമ്പിൽ ഇതിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു സാധനം. ഇത് നമ്മള് ഹെയർ മറ്റേ ഇങ്ങനെ മെടയില്ലേ എന്ന് വെച്ചാൽ എന്താ പറയുക, ഫ്രഞ്ച് ഫ്രൈഡ് ആ സംഭവം എളുപ്പത്തിൽ ചെയ്യുന്നതാണ്. ഇങ്ങനെ ഹെയറിൽ വെച്ചിട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് നമുക്ക് പിന്നെ ദിവസം ഒരു വീഡിയോ പറ്റിയേ ചെയ്യാം. അത് ആ സാധനമാണിത്. കണ്ടപ്പോൾ ഞാൻ ചുമ്മാ വാങ്ങില്ല. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം കേട്ടോ. നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ ക്യാരി ചെയ്യാനോ നമ്മുടെ കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ ഇല്ലേ, അത്. ഞാൻ കുറച്ചും കൂടെ വലുതാണെന്ന് വിചാരിച്ചത്, പക്ഷെ കുഴപ്പമില്ല. ഇതാ കുറെ അറകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒരു ബാഗായിട്ട് ക്യാരി ചെയ്യാം. അത്യാവശ്യം വലിപ്പമുള്ള, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് സാധനം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ക്വാളിറ്റി നല്ല പോലെ ഉണ്ട്. ഇതാണ് അടുത്ത സാധനം. പിന്നെയും ഒരു ഫോൺ കവർ. ഇതൊരു പ്ലെയിൻ ബ്ലാക്ക് വെച്ച് കാണാനൊന്നുമില്ല. ഇതൊരു 13 Pro ഒരു പ്ലെയിൻ ബ്ലാക്ക്, പ്രത്യേകിച്ച് ഒന്നുമില്ല, ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് പിന്നെ ഒരു ഫോൺ കവറാണ്. ഇത് ഭയങ്കര ക്യൂട്ടായിട്ടൊരു സാധനം കേട്ടോ. ഞാൻ എൻ്റെ ഫോൺ വാങ്ങിച്ചാണേ. മുട്ടായി കവറിലൊക്കെ തന്നിട്ടുണ്ട്. 3D ആണിത്. ഇത് ഞാൻ വെച്ചത് തിരിഞ്ഞു കേട്ടോ. ഇത് ഇങ്ങനെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ക്യാമറ ക്ലോസ് ചെയ്ത് വെക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ അടിപൊളി, നല്ല അടിപൊളി സാധനം. ഇതൊരു ചെറിയ നെക്ലേസ് ആണ് കേട്ടോ. നെക്ലേസ് അല്ല, ഒരു ജസ്റ്റ് ഒരു മാല, ചുട്ടുമാല. ഞാൻ വിചാരിച്ച പോലെയാണ്. ജസ്റ്റ് നമുക്കിത് ഇങ്ങനെ ഇടാം. അപ്പം ഈ വയറ് കാണത്തില്ല, മുത്ത് മാത്രമേ കാണുള്ളൂ. നോക്കാം, ഇടുമ്പോൾ രസമുണ്ടോ നോക്കാം, പക്ഷെ കുഴപ്പമില്ല. ഇത് ഞാൻ പ്രതീക്ഷിച്ചത് കുറച്ച് വലിയ പാക്കറ്റ് ആട്ടോ. 100 എണ്ണം. ഇത് 100 എണ്ണം ഉണ്ടോയെന്ന് അറിയില്ല. 100 എണ്ണത്തിൻ്റെ ഒരു പാക്കറ്റാണ്. ചെറിയ ബണ്ണ് തലയിലിടുന്നത്. നെക്സ്റ്റ് സാധനം ഇതൊരു സ്പെക്സ്, പൂമ്പാറ്റ സ്പെക്സ്. ഞാൻ കുറേ നാളായി വാങ്ങണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ കണ്ടപ്പോൾ ജസ്റ്റ് വാങ്ങിച്ചതാണ്. എങ്ങനെയുണ്ട് ഞാൻ വെച്ചോക്കട്ടെ. പൂമ്പാറ്റ വരെ ഉണ്ടോ? ചെറുതാണ്. കൊള്ളാമോ? കൊള്ളാതെ. ഞാൻ പിന്നെ നോക്കാം. പിന്നെ ഇതൊരു മേക്കപ്പ് റിമൂവർ അല്ല, ക്ലീൻ സ്പോഞ്ച്. ഇത് ഞാൻ നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ തുടക്കണ്ടല്ലോ, ഇത് കഴുകണ്ടല്ലോ, തുടച്ചാൽ മതിയല്ലോ. അപ്പം അത് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. നെക്സ്റ്റ് സാധനം ഇത് നമ്മളെന്താ പറയുക, ഇപ്പം നമ്മൾ നോസിൻ്റെ ഉള്ളിലെ ഹെയർ ഒക്കെ ജസ്റ്റ് ട്രിം ചെയ്യുന്നില്ലേ, ആ സാധനമാണ്. യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം യൂസ് ചെയ്യാനെല്ലാം അറിയുള്ളൂ. കണ്ടിട്ടില്ല, കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് ഇത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വാങ്ങിയ സാധനമാണ് കേട്ടോ. ഇത് ഇലൂമിനേറ്റഡ് ക്രോക്ക് ചാംസ് ആണ്. ഫുൾ ബട്ടർഫ്ലൈസ് ആട്ടോ. ബട്ടർഫ്ലൈ നമുക്ക് എപ്പോഴും ഒരു വികാരമാണ്. തുറന്ന് കാണിച്ചു തരാം. ലൈറ്റ് കത്തണമെങ്കിൽ നൈറ്റ് ആയിരിക്കും കാണുള്ളൂ ലൈറ്റ്. കണ്ടോ, നല്ല അടിപൊളി. കാണിച്ചു തരാമേ. കണ്ടോ, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഉള്ള, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഐ എം സാറ്റിസ്ഫൈഡ്. പിന്നെ ഇതൊരു അടിപൊളി ക്യൂട്ടായിട്ടുള്ളൊരു മാലയും പെൻഡൻറ്റും കൂടെ ഉള്ള സാധനമാണ്. പക്ഷെ ലോക്കറ്റൊക്കെ കണ്ടോ, അയ്യോ സൂപ്പറാണ്. കണ്ടോ, ഒരു ഗ്രീൻ ലോക്കറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളി സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സൂപ്പർ. പിന്നെ സെയിം സാധനം, സെയിം അല്ല, അതേപോലെ തന്നെ വേറൊരു സാധനങ്ങളുണ്ട്. ഇത് പക്ഷേ ആ പച്ച ലോക്കറ്റിന് പകരം ഒരു ചെറിയാണ്. ഇതൊക്കെ ഭയങ്കര ക്വാളിറ്റി കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല,
ഓർഡർ ചെയ്യുന്നത് കിട്ടുന്നൊന്നൊന്നുമല്ല കേട്ടോ. ഇങ്ങനെ ഒരു ചെയിൻ കേട്ടോ, പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ളതുണ്ടോ, നല്ല ക്വാളിറ്റി ചെയിനൊക്കെ കണ്ടോ, ബോക്സ് ചെയിനൊക്കെ വന്നിട്ട് അടിപൊളി ഒരു സംഭവമാണ്. ഇതിന് 5 ദിർഹം സെറ്റേ ഉള്ളൂ കേട്ടോ. അടിപൊളി സംഭവമാണ്. ആ ഒരു ചെറിയൊക്കെ നല്ലൊരു ഒറിജിനാലിറ്റി ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഓർഡർ ചെയ്തത് അപ്പോൾ ഒരെണ്ണമാണ് ഓർഡർ ചെയ്തത്. ഒരെണ്ണമാണോ രണ്ടെണ്ണം അറിയില്ല കേട്ടോ, ചിലപ്പം ഡ്യൂപ്ലിക്കേറ്റ് ആയിപ്പോയതെന്ന് അറിയില്ല, പക്ഷെ 2 എണ്ണം വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഐബ്രോ പെൻസിൽ കേട്ടോ, ബ്രൗൺ കളറ്. നമ്മൾ പൊതുവെ ബ്രൗൺ കളർ, ഡാർക്ക് ബ്രൗൺ കളർ അടിച്ചാൽ നമുക്ക് അല്ല ശരി യൂസ് ചെയ്താലാണ് നമുക്ക് ഒരു നാച്ചുറൽ ഫിനിഷ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരുമാതിരി ബഗീരിതമ്പിളെ പൊലിക്കും. ഇത് ഞാൻ ഇതൊന്ന് വാങ്ങിയ ഏക ഡ്രസ്സാണ്, പക്ഷെ ഇതിന്റെ പാക്കിങ് കണ്ടോ, മറ്റേ സിബ്ലോക്കൊക്കെയാണ് കണ്ടോ, സൂപ്പർ ഒരു ക്യൂട്ട് ഒരു എന്താ പറയുക ഒരു ടോപ്പാണ്. കണ്ട നമുക്ക് ഇന്നറാക്കിയിട്ട് യൂസ് ചെയ്യാം, അല്ലാണ്ട് യൂസ് ചെയ്യാം, അടിപൊളി സാധനമാണ്. ഇനി ഒരൊറ്റ സാധനം കൂടി ഉള്ളൂ, ലിപ് പെൻസില്. നമ്മൾ കുറേ ആയിട്ട് വിചാരിക്കുന്ന ബ്രൗൺ ലിപ് പെൻസിൽ വാങ്ങിക്കണമെന്ന്. അപ്പോൾ അങ്ങനെ കണ്ടാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനമായിട്ട്. ഞാൻ ഇതിൽ ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് കഴിഞ്ഞിട്ടുണ്ട്. ബ്യൂട്ടി ഗ്ലേസ്ഡ് എന്നാണ് ഇത്. ഇതാണ് ഷെയ്ഡ് കണ്ടാ, ഒരു ബ്രൗൺ, ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. ഡാർക്ക് ബ്രൗൺ ആണോ, ഏകദേശം ഒരു ഡാർക്ക് പീച്ച് അല്ലെ ബ്രൗൺ ഷെയ്ഡൊക്കെയാണ് വന്നത്. ലോങ് ലാസ്റ്റിംഗ് ആണോ എന്ന് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നോക്കാം, അറിയില്ല. ഇത്രയൊക്കെയാണ് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ 125 സംതിങ് എങ്ങാണ്ട് ദിർഹംസാണ് ടോട്ടൽ സാധനത്തിൽ വന്നിരിക്കുന്നത് കേട്ടോ. പക്ഷെ ഭയങ്കര വർത്തിയാണ്. അപ്പോൾ ഇതിൽ പിന്നെ മിനിമം 165 ആക്കണം ചെക്കൗട്ട് ചെയ്യാനും തോന്നുന്നു ചില ഓഫർ വരുന്ന സമയത്ത്. അപ്പോൾ കുറേ നല്ല വിലക്കുറവായിരിക്കും. അപ്പം ഓർഡർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഓർഡർ ചെയ്ത് വാങ്ങിക്കോട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വാങ്ങിച്ചപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഓൾറെഡി ട്രെൻഡുകളൊരു ആപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് ഞാൻ വലിയൊരു വീഡിയോ എടുക്കാൻ മറന്നു. അപ്പം ഇതെടുക്കാൻ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. സംഭവം എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. അപ്പം എല്ലാവരും വാങ്ങുന്നവരൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങി നോക്കുക. അപ്പം അത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ടാറ്റാ.